ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഈദ് മുബാറക്. പെരുന്നാളായിട്ട് ഒരു ഈസി ടേസ്റ്റി കുഴിമന്തി റെസിപ്പി ആണെന്ന് വിചാരിച്ചു. അപ്പോൾ കുഴിയില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിലൊരു കുഴിമന്തി ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വേറെ വെള്ളത്തിലിട്ട് വേവിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ സ്കിൻലെസ് ആയിട്ടുള്ള ഒരു 1.5 കിലോത്തോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. സ്കിന്നുള്ളത് യൂസ് ചെയ്യാം. സ്കിന്നുള്ളത് ഒന്നും കൂടി ടേസ്റ്റിയാണ്. കുഴിമന്തിക്ക് കബ്സയ്ക്കൊക്കെ സ്കിന്നുള്ളതും നല്ല ടേസ്റ്റി ആയിരിക്കും. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും 1.5 ടേബിൾ സ്പൂൺ പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം മന്തി ഉണ്ടാക്കി കഴിയുമ്പോൾ അതിലലിഞ്ഞ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറുതാക്കി അരിയാം. പിന്നെ അത്യാവശ്യത്തിന് കുരുമുളക് പൊടിയും കുറച്ച് ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്, നല്ല ജീരകത്തിൻ്റെ പൊടി. ഞാനിവിടെ 1.5 കിലോ ഉള്ളതുകൊണ്ട് 4 ചിക്കൻ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. മാഗിയുടെ ചിക്കൻ ക്യൂബാണിത്. ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി സ്പൈസി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഓയിലും വേണം കേട്ടോ. ഞാൻ കായം പറ്റാൻ വേണ്ടിയിട്ട് ഇതെല്ലാം പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള 1 ടീസ്പൂൺ നല്ല ജീരകം ജസ്റ്റ് ചതച്ചാലും മതി. ഇനി അതിലേക്ക് ഞാൻ നാരങ്ങനീര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച് മല്ലിയിലും പുതിനയിലും ഇതൊന്നും മന്തിയായി വരുമ്പോൾ കാണില്ല കേട്ടോ. ഇതൊക്കെ ആ ചിക്കനിലൂടെ അലിഞ്ഞു പോകുന്നതാണ്. അത് പ്രത്യേക ഫ്ലേവറുമാണ് കേട്ടോ. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് യൂസ് ചെയ്യും. പിന്നെ എടുത്ത് വെച്ച് ചിക്കൻ ക്യൂബ് ചെറുതായി ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഈ ചിക്കൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ നന്നായി ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഫോർക്ക് കൊണ്ടങ്ങനെ നമ്മൾ കുത്തി കൊടുക്കാം. ഇത് കുറച്ചൊരു നുള്ള് റെഡ് കളർ കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കുമ്പോൾ അത് വേണമെന്നില്ല. ഇതിലേക്ക് എല്ലാം ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഓയിൽ ഒഴിക്കണം. നമ്മളിതിൽ വേറെ നെയ്യൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചിക്കനിൽ തന്നെ ആവശ്യത്തിന് ഓയിൽ ഉണ്ടാവണം. ഇതൊക്കെ നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇത് എത്തണം കേട്ടോ. നമ്മൾ വരഞ്ഞ് വെച്ചതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ നന്നായി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 1-1.5 മണിക്കൂർ മിനിമം ഫ്രിഡ്ജിൽ വെക്കാം. ഒട്ടും സമയമില്ലെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഞാൻ പൊരിച്ചെടുക്കാൻ വേണ്ടി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ചോറ് ദമ്മിടുന്ന പാത്രം കൂടി ആയിരിക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കന് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 10-25 മിനിറ്റ് വരെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായി തന്നെ വേവിച്ചെടുക്കാം. വലിയ പീസുള്ള കാരണം വേവാതെ പോരുത്. പിന്നെ മൂടി വെക്കണ കാരണം നന്നായി വേവും എന്തായാലും. അപ്പോൾ ഹൈ ഫ്ലെയിം കുറച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് മീഡിയം ഫ്ലെയിം ആക്കിയിട്ടിട്ട് വേവിച്ചെടുക്കാം.
ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. ഏകദേശം അടിയൊന്നും ശരിയായി വന്നിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ വിട്ടിരുന്ന് വേവട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ സവോള, തക്കാളി, പച്ചമുളക്, കുറച്ച് 2 അല്ലി വെളുത്തുള്ളി, മല്ലിയില, കുറച്ച് വിനാഗിരി, പിന്നെ ഉപ്പും മുളക് പൊടി, ഇതെല്ലാം കൂടി ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും മരുമൊക്കെ ചേർക്കാം. അപ്പോൾ ഇവിടെ നമ്മളുടെ ചട്നി റെഡി ആയി വന്നിട്ടുണ്ട്. മന്തിക്കും കബ്സയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ചിക്കൻ ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ നമ്മൾ സ്പൈസി ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കന് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചെറിയ തീയിലിട്ടിട്ട് മൂടി വയ്ക്കാം. അന്നേരം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ 1 കിലോ ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 1.5 മണിക്കൂർ. അതിവിടെ തിളച്ച വെള്ളത്തിൽ ഏലക്കായ, ഗ്രാമ്പു, കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചെടുക്കാം, അരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാണ്ടിരിക്കാൻ. പിന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് 90% വേവിൽ നമ്മൾ ഊറ്റിയെടുക്കണം. അരി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മയണൈസ് തയ്യാറാക്കാം. അതിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് നാരങ്ങ നീര്, പിന്നെ ആവശ്യത്തിന് ഓയിൽ, 2 നുള്ള ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മുട്ടയുടെ മഞ്ഞ വെള്ള വേർതിരിച്ചെടുക്കാം. അതിൽ വെള്ളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. മഞ്ഞയും ചേർക്കുന്നവരുണ്ട്, ഞാനിവിടെ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് അടിച്ചെടുക്കുക. ഒരു തിക്കായി വരുന്നവരെ അതുപോലെ ഓയിൽ ഒഴിച്ച് അടിച്ചെടുക്കണം. നാരങ്ങ നീരിന് പകരം വിനാഗിരി വേണമെങ്കിലും ചേർക്കാം. ഒലീവ് ഓയിലൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ. മയണൈസ് ഉണ്ടാക്കുമ്പോൾ നന്നായി പതഞ്ഞ് കിട്ടില്ല നമുക്ക്. സൺഫ്ലവർ ഓയിലും മറ്റു ഓയിലുകളും ഉപയോഗിക്കാം. അപ്പോൾ നന്നായി മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളുടെ മയണൈസ് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേറെ ബോളിലേക്ക് മാറ്റിയെടുക്കാം. നല്ല ക്രീമി ഫ്ലഫി ആയിട്ട് നിൽക്കുന്ന മയണൈസാണ്. അപ്പോൾ ഈ നേരം കൊണ്ട് നമ്മളുടെ ചോറ് നന്നായി വെന്തിട്ടുണ്ടാവും.
ഈ ഒരു വേവ് മതി. നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ചോറെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ചെറിയ ഫ്ലെയിമിലിരിക്കല്ലേ, അതിലേക്ക് ചോറ് കുറച്ച് ശേഷമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ചോറ് ഫുള്ളായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി പാൽപ്പൊടിയിലൊക്കെ മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് മഞ്ഞ കളർ ഇട്ടാൽ വേണ്ടി ചോറിന്. ഇനി ഇത് ദമ്മിടാൻ വെക്കുമ്പോൾ അടിയിലൊരു പാനോ, ഞാനൊരു പഴയ പാൻ വെച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും പാൻ വെച്ചിട്ട് വേണം ഇത് വെക്കാൻ. അല്ലെങ്കിൽ നമ്മൾ അത് വന്നു പോകുമ്പോഴേക്കും കരിഞ്ഞു പോകും ചോറ്. ഇനി ശ്രദ്ധിക്കാനുള്ളത്, നല്ല സ്മോക്കി സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ വയ്ക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ചാർക്കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും കനലോ എന്തെങ്കിലും ഇടുക. നല്ല ചൂടുള്ള കനലായിരിക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഓയിൽ അല്ലെങ്കിൽ എണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്മോക്ക് വരുന്ന വേണ്ടിയില്ലേ, ഇതിനി പുറത്തേക്ക് പോവാതെ മൂടി വയ്ക്കണം. ഇതാണ് മന്തിയുടെ ഒക്കെ ഒരു സ്മെല്ല് കേട്ടോ. ഇത് എന്തായാലും ചെയ്യണം. ഇതിവിടെ നന്നായി ടൈറ്റായി മൂടി വെച്ചിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ തന്നെ ചോറിന് നല്ല സ്മെല്ല് വന്നിട്ടുണ്ടാവും. പിന്നെ ഞാനിത് ഇവിടെ 15 മിനിറ്റ് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ റൈസ് നന്നായി വന്നിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കുഴിയില്ലാതെ കുഴിമന്തി ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.